എന്നോടാണ് ഒരു കാര്യം ചോദിക്കാൻ. ചോദിക്കുമോളെ, ചോദിക്ക്. എനിക്കും കുറെ ചോദിക്കാനുണ്ട്. ചോദിക്കുമോളെ, എല്ലാ കാര്യങ്ങളും തുറന്ന് ചോദിക്കും. ഇപ്പോ ഇന്റർനാഷണലി പാടിയ പാട്ട് ഇക്ക തന്നെ ഉണ്ടാക്കി, അത് അഫ്സലിനെ കൊണ്ട് പാടിപ്പിച്ചത് എന്തുകൊണ്ടാണ്? ഇക്കൊക്കെ തന്നെ പാടാറുന്നില്ലേ? ശൃംഗാരവേലയിലെ പാട്ട് അതിന്റെ മ്യൂസിക്കും ലിറിക്സും ചെയ്തോളാൻ പറഞ്ഞിട്ട് അവര് എന്റെ നമ്മുടെ സിബി ഉദയൻ, ജോസ് തോമസ്, ദിലീപ്, ജയ്സൺ ആ ടീം നമ്മളെ ഏൽപ്പിച്ചപ്പോ ശരിക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ ആ പാട്ട് പാടാം. പാടിയപ്പോ ഞാൻ അതിന്റെ കാസറ്റിലുണ്ട്, അത് ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് ഓക്കെയാണ്, അവർ പറഞ്ഞു തോന്നും. പക്ഷെ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ തന്നെ മ്യൂസിക് ചെയ്തിട്ട് ലിറിക്സും ചെയ്തിട്ട് നമ്മൾ തന്നെ പാടാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ എന്നിലെ ഗായകനത് താല്പര്യമാണ്, പക്ഷെ എന്നിലെ സംഗീത സംവിധായകൻ പറഞ്ഞത് വേണ്ട, അറിയാവുന്ന ആരെങ്കിലും കൊണ്ട് വേറൊരാളെ കൊണ്ട് പാടിക്കുന്നതല്ലേ നല്ലത്. കാരണം അത് അങ്ങനെ അങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു അങ്ങനെ അഫ്സലിനെ കൊണ്ട് അഫ്സല് നന്നായിട്ട് പാടി, അഫ്സല് പാടി വെച്ചിരിക്കുന്ന സ്ഥലം. ഇപ്പം നമ്മളും സിംഗറാണ്. ഇപ്പം എനിക്ക് വേറൊരാളുടെ പാട്ടാണെങ്കിൽ എനിക്ക് പാടാനായിട്ട് ആഗ്രഹമുണ്ട്, അത് പാടി എങ്ങനെയെങ്കിലും നശിപ്പിക്കുക എന്നുള്ളതിൻ്റെ ഒരു. എനിക്കൊരു ചോദ്യക്കടി ചോദിക്കാം, ഇക്ക സിനിമ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ എന്തായി അതിൻ്റെ പരിപാടികൾ എന്നായിരിക്കും? അതല്ല, അത് നല്ല സംഭവങ്ങൾ വരുമ്പോൾ നമ്മൾ ചെയ്യും. കാരണം ചില സിനിമകൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ആദ്യം സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സ്ക്രിപ്റ്റും കാര്യങ്ങളും വെച്ചിട്ട് ഇപ്പോൾ ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമയുടെ പാറ്റേൺ മാറിക്കൊണ്ടിരിക്കുകയല്ലേ? ആ സിനിമയുടെ പാറ്റേൺ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ സിനിമയുടെ പാറ്റേൺ മാറുന്നതനുസരിച്ച് ആ പാറ്റേൺ അല്ലെ സിനിമ മാറുന്നതനുസരിച്ചോ അത് അതോ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ ചെയ്താറാണോ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്? നമ്മൾ ഇഷ്ടപ്പെടുന്നത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പാറ്റേൺ ഒപ്പം നിന്നൊരു പാറ്റേൺ ചെയ്യുമ്പോഴാണോ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്? അങ്ങനെയല്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും സാധനം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ പറഞ്ഞേക്കോ. ഓക്കെ, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും സിനിമ. കാരണം എനിക്ക് സംഭവിച്ചു പോയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ഒന്ന് രണ്ട് സബ്ജക്റ്റ് നമ്മൾ ക്ലിയർ ചെയ്തു വന്നപ്പോൾ മലയാള സിനിമയാണ്. ആ സിനിമയിൽ ചില സിനിമകൾ ഇറങ്ങുമ്പോൾ അതിലെ കൃത്യമായിട്ടുള്ള ആ കഥാപാത്രത്തെ, അല്ലെങ്കിൽ നമ്മൾ ഇന്നേവരെ ഇന്ന ആൾ ചെയ്യാത്തൊരു കഥാപാത്രം ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ ദിലീപ് ചെയ്യാത്തൊരു കഥാപാത്രത്തെ നമ്മൾ മനസ്സിലിപ്പോൾ ദിലീപിനെ കൊണ്ട് വെച്ചിട്ട് ആ ക്യാരക്ടർ ചെയ്യുമ്പോൾ ചിലപ്പോൾ അതേപോലെ തന്നെ സാമ്യമുള്ള ഒരു കഥാപാത്രം മമ്മൂക്കയുടെ ലാലേട്ടൻ്റെ ഏതെങ്കിലും ഒരു പടത്തിൽ ഇമ്മീഡിയറ്റ് ആ അയ്യോ അതിപ്പോൾ അത് ഏകദേശം പണിപ്പുറയിൽ വരുന്ന സമയത്ത് അതിൻ്റെ ഏകദേശം ഒരു അര ഭാഗം അല്ലെങ്കിൽ മുക്കാഭാഗം കഴിഞ്ഞിരിക്കുന്ന സമയത്തായിരിക്കും അങ്ങനെ വരും. അപ്പോൾ അത് വേണ്ട, ഇനിയിപ്പോൾ നമുക്ക് പിന്നെ വേറെ എന്തെങ്കിലും ആലോചിക്കാം. അങ്ങനെ ആലോചിച്ച് പുതിയ കുറച്ച് മടിയനാണ് സിനിമാ സംവിധാനം എല്ലാം റെഡിയായി വരുമ്പോൾ ഇക്ക അതിൽ നിന്ന് മാറി മറ്റ് മേഖലകളിലേക്ക് പോകുന്നു എന്നൊക്കെ ഇക്കയുടെ അടുത്ത സുഹൃത്തും മലയാളികളുടെ ജനപ്രിയ നായകനുമായ ഒരു നടൻ പറയുന്നത് ശരിയാണോ? ദിലീപേട്ടൻ പറഞ്ഞു ഇക്ക ഭയങ്കര മടിയനാടാ, അവനോട് ഒരു കാര്യം പറഞ്ഞാൽ നമുക്ക് സമയത്ത് ചെയ്യാം. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ പറയാം, ഏറ്റവും ഭാഗ്യമുള്ള സംവിധായകനാണ് ആ കാര്യത്തിൽ. കാരണം എനിക്ക് ദിലീപ് തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു നിൻ്റെ പടം ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം, ഞാൻ ഹീറോ ആയിട്ട് ഞാൻ അഭിനയിക്കാം, അങ്ങനെ പറഞ്ഞിരിക്കുന്നത് ദിലീപിൻ്റെ എനിക്ക് അന്ന് ദിലീപിൻ്റെ അടുത്ത് എല്ലാവരും പുറകെ ദിലീപിൻ്റെ പുറകെ എല്ലാവരും നടക്കുന്ന സമയത്ത് ഡേറ്റിന് വേണ്ടി നടക്കുന്ന സമയത്ത് ദിലീപ് തന്നെ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ നായകനായിട്ട് അഭിനയിക്കാം, നീ സംവിധാനം ചെയ്യും എന്ന് പറഞ്ഞിട്ട് അവൻ പറയുന്നു, സലീംകുമാർ പറയുന്നു നിനക്ക് നീ ആ പ്രൊജക്റ്റ് നടക്കില്ലെങ്കിൽ ഒരു പണി ഞാൻ പ്രൊഡ്യൂസ് ചെയ്തോളാം, നീ ഒരു അത് നീ വേറെ ആരെങ്കിലും ഹീറോ ആരെ വേണമെങ്കിലും നീ വേണമെങ്കിൽ ഞാൻ അഭിനയിക്കുന്നത് ഞാൻ, അല്ലെങ്കിൽ നിനക്ക് ആരെങ്കിലും വെച്ചിട്ട് കലാഭവമണി പറഞ്ഞിടാ നിൻ്റെ പടം ഞാൻ വേണ്ടി പ്രൊഡ്യൂസ് ചെയ്യണം, അങ്ങനെ ചോദിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ നമുക്കുണ്ട്. തീർച്ചയായും. പക്ഷേ എന്താ സബ്ജക്റ്റ് നല്ലത്, സബ്ജക്റ്റ് നല്ലത് ഇതിലേക്ക് വരാത്തതുകൊണ്ട് മാത്രമുള്ളതാണ്. ഉടനെ അത് വേഗം നടക്കട്ടെ, അതിൽ പ്രധാന വേഷം ചെയ്യാനുള്ള ഭാഗ്യം ഈ ഉണ്ടാകട്ടെ. ആ ഇൻഷാ അല്ലാ.